നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കള്ളക്കടത്ത് തടയുന്നതിൽ കസ്റ്റംസിന് മാത്രമാണോ പങ്ക്? സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ കഴിയില്ലേ? ഈ ചോദ്യങ്ങൾ വളരെ ശക്തമായ രീതിയിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ധനമന്ത്രി തോമസ് ഐസക്കിന് കൃത്യമായ തെറ്റുപറ്റിയെന്ന് കാര്യകാരണ സഹിതം ഞങ്ങൾ അക്കമിട്ടു നിരത്തി. കേരളത്തിലെത്തുന്ന കള്ളക്കടത്ത് സ്വർണത്തിന്റെ മഹാഭൂരിപക്ഷവും ചെന്നെത്തുന്നത് കേരളത്തിലെ സ്വർണക്കടകളിൽ തന്നെയാണ്. അങ്ങനെയെങ്കിൽ അനധികൃതമായി വിൽക്കുന്ന ഈ സ്വർണത്തെക്കുറിച്ച് കൃത്യമായ പഠനം നടത്താനും പരിശോധന നടത്താനും അതിന്മേൽ നടപടികൾ എടുക്കുവാനും കേരളത്തിലെ ധനവകുപ്പിനും GST ഇൻവെസ്റ്റിഗേഷൻ ടീമിനുമൊക്കെ ഉത്തരവാദിത്തമുണ്ട്. ഇതിനുവേണ്ടി തന്നെ ഒരു പ്രത്യേക പോസ്റ്റ് ഉണ്ടാക്കി സെൻട്രൽ എക്സൈസിൽ നിന്ന് വരെ ഒരു ഉദ്യോഗസ്ഥനെ നമ്മൾ തലസ്ഥാനത്ത് കൊണ്ടുചെന്ന് വെച്ചിരിക്കുന്നു. അവരെയൊക്കെ നോക്കുകുത്തികളായി മാത്രം ഇരുത്തിയിരിക്കുന്നു. ഇതിനെതിരെ കൃത്യവും ശക്തവുമായ റിപ്പോർട്ടുകൾ മലയാളി വാർത്ത ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ മന്ത്രി തോമസ് ഐസക് തന്റെ വിശദീകരണം എന്ന പേരിൽ ഫേസ്ബുക്കിൽ വിശദമായ ഒരു കുറിപ്പ് നൽകി. ഈ കുറിപ്പ് തോമസ് ഐസക്കിന്റെ കഴിവുകേട് പൂർണ്ണമായി വെളിപ്പെടുത്തുന്നതാണ്. കുറിപ്പിലേക്ക്, കള്ളക്കടത്തു സ്വർണം പിടികൂടാൻ കേരളത്തിലെ നികുതി വകുപ്പ് എന്തു ചെയ്തുവെന്ന ചോദ്യം ചിലർ ഉന്നയിച്ചു കണ്ടു. ഇന്ത്യയിലേക്ക് ഒരു വർഷം 250 ടൺ സ്വർണമാണ് കള്ളക്കടത്തായി കൊണ്ടുവരുന്നത്. ഇത് തടയുന്നതിനാണ് കസ്റ്റംസ്. അവർ പിടിക്കുന്നതാകട്ടെ മഞ്ഞുകട്ടയുടെ അരികു മാത്രം. എന്തുകൊണ്ട് കേരള നികുതി വകുപ്പിന് ഇതിന് കഴിയില്ല? എയർപോർട്ടുകൾ വഴിയാണല്ലോ കള്ളക്കടത്ത്. അവിടെ നികുതി വകുപ്പിന് ഒരു സ്ഥാനവുമില്ല. സ്വർണം എയർപോർട്ടിന് പുറത്ത് കടത്തിയാൽ പിന്നെ എവിടെ കൊണ്ടുപോകണമെങ്കിലും ഒരു രേഖയും വേണ്ട. എന്താണ് തോമസ് ഐസക് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ധനമന്ത്രിയായ തോമസ് ഐസക് ഇത്ര നിരുത്തരവാദപരമായ ഒരു പോസ്റ്റ് ഇടാമോ? ഒരു രേഖയുമില്ലാതെ കിലോ കണക്കിന് സ്വർണം ഈ കേരളത്തിൽ ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതിന് GST ഇൻവോയിസ് വേണ്ടേ? GST ഇൻവോയിസ് ഇല്ലാത്ത ഇത്തരം സ്വർണശേഖരം കള്ളക്കടത്ത് സ്വർണം തന്നെയാണ്. അത്തരത്തിൽ വേണം അതിനെ പരിഗണിക്കാൻ. ഇനി തോമസ് ഐസക് പറയുന്ന അടുത്ത പാരഗ്രാഫ് കേൾക്കുക. എങ്കിലും കഴിഞ്ഞ വർഷം 2019-20 സംസ്ഥാന നികുതി വകുപ്പ് 110 കിലോ സ്വർണം വാഹന പരിശോധനയിലൂടെ പിടിച്ചു. പക്ഷേ നികുതിയും തുല്യമായ തുകയും അടച്ചാൽ സ്വർണം വിട്ടുകൊടുത്തേ പറ്റൂ. അങ്ങനെ 110 കിലോ സ്വർണത്തിലൂടെ ആകെ കിട്ടിയത് 2.8 കോടി രൂപ മാത്രം. അത് കള്ളക്കടത്തുകാർക്ക് മൂക്കിപ്പൊടി പോലെയുള്ളൂ. അതേസമയം കസ്റ്റംസിന് സ്വർണം കണ്ടുകെട്ടാം. സ്വർണം കണ്ടുകെട്ടാം എന്നത് മാത്രമല്ല കള്ളക്കടത്ത് പിടികൂടുന്നതിന്റെ വശം. വളരെ നിസ്സാരമായിട്ടാണ് തോമസ് ഐസക് ഈ വിഷയം എടുക്കുന്നത്. തോമസ് ഐസക് പ്രയോഗിച്ചിരിക്കുന്ന ഒരു വാക്കിൽ നിന്ന് വ്യക്തമാണ്. എങ്കിലും തോമസ് ഐസക് പറയുന്നത് പോലെ സ്വർണം കണ്ടുകെട്ടുക മാത്രമല്ല, ഇത്തരം കള്ളക്കടത്തുകൾ നിയന്ത്രിക്കുന്നതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇത്തരം അനധികൃത സ്വർണം വാഹന പരിശോധനയിൽ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ഇത് കള്ളക്കടത്ത് സ്വർണമാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ലേ? എങ്കിൽ അത്തരം പരിശോധനകളിൽ നിങ്ങൾ കണ്ടെത്തുന്ന ഈ വിവരം അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗങ്ങളെയും നിങ്ങൾ അറിയിക്കണം. പ്രത്യേകിച്ച് കസ്റ്റംസിനെയും സെൻട്രൽ എക്സൈസിനെയും പോലീസിനെയും ഒക്കെ ഈ കള്ളക്കടത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാവുന്നതാണ്. ഈ കള്ളക്കടത്ത് വെറും ടാക്സ് ഇനത്തിൽ മാത്രമല്ല, കള്ളക്കടത്ത് എന്നുള്ള നിലയിൽ സ്മഗ്ലിംഗ് കേസായി മാറ്റാവുന്നതാണ്. ഇത്തരം സ്വർണ്ണ കള്ളക്കടത്തലുകൾ കണ്ടെത്തിയാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വിവരമറിയിക്കാവുന്നതാണ്. ഇവിടെ വേണ്ടത് സെൻട്രലും സ്റ്റേറ്റും തമ്മിലുള്ള നല്ലൊരു കോർഡിനേഷനാണ്. അതിനെക്കുറിച്ച് തോമസ് ഐസക് ഒരക്ഷരം സംസാരിക്കുന്നില്ല. ഇന്ത്യയിൽ GST നിയമം നടപ്പിലാക്കിയത് തന്നെ സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ഏകോപനത്തിലൂടെ കൃത്യമായ ഒരു ടാക്സ് സംവിധാനം നടപ്പിലാക്കാനാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ അതിന്റെ ഏകോപനത്തിലാണ്. ഈ ഒരു ഏകോപനത്തിന്റെ ABCD പറയാതെയുള്ള ഈ പോസ്റ്റ് നിരുത്തരവാദപരമാണ്. ഇത്തരം ലാഘവ ബുദ്ധിയോടെ ഒരു മന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കുക എന്ന് പറഞ്ഞാൽ കള്ളക്കടത്തുകാർക്ക് അതൊരു മോറൽ സപ്പോർട്ട്. അതുമാത്രം, സർക്കാർ എന്ന് പറഞ്ഞാൽ കേന്ദ്രവും സംസ്ഥാനവും എന്ന് രണ്ടായി തിരിച്ചു കാണരുത്. ഒന്നായി മാത്രമേ കാണാവൂ. അതാണ് സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ ഉത്തരവാദിത്വം.
അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ എഴുതിയതൊന്നും പറയുമായിരുന്നില്ല. ഇനിയുമുണ്ട് തോമസ് ഐസക്കിന്റെ പോസ്റ്റിൽ കുറച്ചുകൂടി വിശേഷങ്ങൾ. സംസ്ഥാന സ്വർണ്ണ നികുതി വരുമാനമുയർത്താൻ സർക്കാർ താഴെ പറയുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം 64 കടകൾ പരിശോധന നടത്തി മുഴുവൻ രേഖകളും ശേഖരിച്ചു. ഇവയുടെ വിശകലനത്തിന് 6 സ്ക്വാഡുകൾ പ്രവർത്തിച്ചു വരുന്നു. കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകൾ പരിശോധിക്കുന്നതിന് സീഡാക്ക് വലിയ കാലതാമസം വരുത്തിയ പശ്ചാത്തലത്തിൽ ഇതിനായി നികുതി വകുപ്പിൽ ഒരു ഫോറൻസിക് ലാബ് തന്നെ സ്ഥാപിച്ചു. ഇതുവരെ പരിശോധനാ ഫലം പോലും വന്നിട്ടില്ല. എന്തായാലും 64 കടകളിൽ ഒരു പരിശോധനയെങ്കിലും നടത്തിയത് അഭിനന്ദനമർഹിക്കുന്നു. സ്വർണ്ണ മേഖലയിൽ ഊന്നിക്കൊണ്ട് എൻഫോഴ്സ്മെന്റിന് ഒരു ജോയിന്റ് കമ്മീഷണറെ നിയോഗിച്ചു. നല്ലത്, പക്ഷേ പണിയെടുപ്പിക്കണം. വാഹന പരിശോധനയുടെ കാര്യം നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഇതിന്റെ ഫലമായി സ്വർണ്ണ നികുതി വരുമാനം 18-19 630 കോടി രൂപ എന്നത് 19-20 758 കോടിയായി. ഇതിനിടയിലുണ്ടായ മറ്റൊരു സംഭവവാസം ഗുജറാത്ത് ഹൈക്കോടതിയുടെ 2019 ഡിസംബറിലെ വിധിയാണ്. ആ വിധിപ്രകാരം ഒരു ജഡ്ജി 130-ാം വകുപ്പ് ഉപയോഗിച്ച് സ്വർണം കണ്ടുകെട്ടാം എന്ന് വിധിച്ചു. സ്വർണ്ണ നികുതി വരുമാനം കൂട്ടുക എന്നത് മാത്രമല്ല സംസ്ഥാന ധനകാര്യമന്ത്രിയുടെ ഉത്തരവാദിത്വം. ഈ സംസ്ഥാനത്തെ കള്ളക്കടത്ത് ഇല്ലാതാവണം, കള്ളക്കടത്ത് കച്ചവടം ഇല്ലാതാവണം. കള്ളക്കടത്തായി വരുന്നത് തനി തങ്കമാണ്, അത് ആഭരണമല്ല. ആഭരണമായി മാറുന്നത് തൃശൂരും കൊടുവള്ളിയിലുമൊക്കെയുള്ള ആഭരണ നിർമ്മാണ ശാലകളിലാണ്. ഈ ആഭരണ നിർമ്മാണ ശാലകളിൽ എന്തെങ്കിലും ഒരു പരിശോധന നടത്തിയതായി ഒരൊറ്റ വരി പോലും മന്ത്രി തോമസ് ഐസക് തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടില്ല. കേരളത്തിൽ അനധികൃതമായും അധികൃതമായും പ്രവർത്തിക്കുന്ന ഒരുപിടി ആഭരണ നിർമ്മാണ ശാലകളുണ്ട്. അവയുടെ കൃത്യമായ കണക്കെടുപ്പ് അനിവാര്യമാണെന്നുള്ള ആവശ്യമുയർന്നിട്ട് ഏറെക്കാലമായി. പക്ഷെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി അത് കേട്ടതായി നടിക്കുന്നില്ല. ഇവിടുത്തെ സ്വർണക്കട ലോബിയുടെ സമ്മർദ്ദം അതുമാത്രമാണ് ധനമന്ത്രിയെ അത്തരം നീക്കങ്ങളിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നത്. നികുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു വാക്ക് പരക്കെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്, ഇന്റർ ഡിപ്പാർട്ട്മെന്റ് എക്സ്ചേഞ്ച് ഓഫ് ഡേറ്റ ആൻഡ് ഇൻഫർമേഷൻ. ഇത്തരം എന്തെങ്കിലും ഒരു പ്രവൃത്തി തോമസ് ഐസക് സെൻട്രൽ എക്സൈസുമായോ കസ്റ്റംസുമായോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായോ മറ്റേതെങ്കിലും റവന്യൂ ഇന്റലിജൻസ് വകുപ്പുകളുമായും ബന്ധപ്പെട്ട് ചെയ്തോ? ഇത്തരം ഒരൊറ്റ വരി പോലുമില്ല. ചോദ്യം അവിടെയാണ്. കള്ളക്കടത്ത് നിയന്ത്രിക്കുന്നതിൽ, കേരളത്തിൽ കള്ളക്കടത്ത് ഇല്ലായ്മ ചെയ്യുന്നതിൽ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് GST ഇൻവെസ്റ്റിഗേഷൻ ടീം എന്തു ചെയ്തു? അക്കാര്യത്തിൽ മൗനമവലംബിച്ച് മറ്റെന്തൊക്കെയോ പുലമ്പുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ഒരിക്കലും ഇങ്ങനെയൊന്നും എഴുതരുത്. കൃത്യമായ പണിയെടുക്കണം. അതുമാത്രമാണ് കേരളത്തിന് ആവശ്യം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.